ക്ലൈമറ്റാണ് ഇവിടെ, അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് നോക്കി കണ്ടിട്ട് വരാം. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം 2022 അവിടുത്തെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. നമുക്ക് 800 മീറ്റർ മുന്നേ ഒരു ചെക്ക് പോസ്റ്റ് വരും. അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വാട്ടർഫാൾസ്ക്ക് എൻട്രി ആകുമ്പോൾ ഇതുപോലൊരു വ്യൂ പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. അവിടെ നിന്ന് മനോഹരമായ വെള്ളച്ചാട്ടം എല്ലാം കാണാൻ സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇതാണ് ശരിക്കുമുള്ള എൻട്രൻസ്. ഈ എൻട്രൻസ് വഴിയാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ടത്. അവിടെയുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടേ ഇരിക്കുക. ആൾക്കാർ പോകുന്നുണ്ട്. ഇന്ന് കുറച്ച് ആൾക്കാർ കുറവാണെന്നാണ് പറയുന്നത്. വണ്ടികളൊക്കെ കുറച്ച് കുറവാണ്. ഈ വഴിക്ക് നമ്മൾ പോണ വഴിക്ക് നല്ല അടിപൊളി കാഴ്ചകളാണ്. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റും കാര്യങ്ങളും. ഈ വഴിക്ക് നിങ്ങൾക്കല്ല കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. വരാത്തവരാൾക്കാർ വളരെ കുറവായിരിക്കും. ഈ വഴിക്ക് കുറേ നടന്നു പോകണം. ഇത്രയൊന്നും ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇതിലൊക്കെ ഒരു ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 2022 വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. കാണുക, എൻജോയ് ചെയ്യുക. ഈ റോഡിൽ നമുക്ക് പോകണം. കണ്ടോ, ഇവിടുന്ന് 5 കിലോമീറ്റർ കഴിഞ്ഞാലാണ് വാഴച്ചാൽ എന്ന് പറയുന്നത്. ഈ വഴിക്ക് ഇങ്ങനെ പോകണം. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരക്ക് കുറവാണെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് ഭാഗമുണ്ട് ഇതിന്. മുകളിലത്തെ ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ താഴത്തേക്ക് നമ്മൾ പോകേണ്ടതായിട്ട് വരും. അപ്പൊ ഇവിടെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെയാണ്. നിങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് എൻജോയ് ചെയ്യുക. നമ്മൾ താഴത്തേക്കൊന്ന് നേരെ ഒന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് കുറച്ച് ഭാഗങ്ങൾ കാണാൻ സാധിക്കും. നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. താഴത്തുനിന്നാണ് കൂടുതൽ നല്ല വ്യൂവും കാര്യങ്ങളെല്ലാം ഉള്ളത്. നമ്മൾ ആ വരണ വഴിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കാണാനുള്ളത്. രസകരമായിട്ടുള്ള കാഴ്ചയാണ്. താഴത്തെത്തുമ്പോൾ ഒന്നും കൂടി ഗംഭീരമാകും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മൾ വെറും പാറയാണ്. ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിക്കും. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. മഴയൊക്കെയുള്ള സമയത്ത് വഴുക്കലും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം അതെല്ലാം സൂക്ഷിച്ചു വരിക. അടുത്തേക്കുള്ള വഴി ഈ വഴിക്കാണ് കുറച്ച് ദുർഘടമാണ്. ഇതുപോലെയുള്ള സ്റ്റെപ്പുകൾ വഴിയാണ് നമ്മൾ ഇറങ്ങി പോകാനുള്ളത്. പോയി നോക്കാം. നല്ല സംരക്ഷണ ഭിത്തിയൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ അടുത്ത വാട്ടർഫാൾസിലേക്ക് പോവുകയാണ്. നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വാഴച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ സാധിക്കും. അതിന് രണ്ടിനും കൂടിയാണ് 50 രൂപ. പോണ വഴിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വേറൊരു വാട്ടർഫാൾസ് ഉണ്ട്, ചാപ്ര വാട്ടർഫാൾസ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോയിട്ട് വരാം. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ ആതിരപ്പള്ളിയിൽ വാട്ടർഫാൾസിൽ നമ്മൾ ടിക്കറ്റ് എടുത്താൽ വാഴച്ചാൽ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വാഴച്ചാലേക്ക് പോകുന്നതിന് നടുവിലായിട്ട് കാണുന്ന അടിപൊളി വാട്ടർഫാൾസാണ് ചാപ്ര വാട്ടർഫാൾസ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കാണുക, എൻജോയ് ചെയ്യുക. നേരെ നമ്മൾ വാഴച്ചാലിലേക്ക് പോയിട്ട് വരും. അപ്പോൾ നമുക്കറിയാം ഇത് ചാലക്കുടിയിൽ നിന്ന് നമുക്ക് പൊള്ളാച്ചി വരെ പോകാൻ പറ്റുന്ന മലക്കപ്പാറ, വാൽപ്പാറ എല്ലാം പോകുന്ന റൂട്ടാണിത്. അപ്പോൾ അത് ആതിരപ്പള്ളിയിൽ നിന്ന് വന്നിട്ട് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടന്നു പോകാൻ. തമിഴ്നാട് ഇപ്പോഴൊന്നും ആവത്തില്ല, മലക്കപ്പാറയാണ് ബോർഡർ ഉള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ഒരു വാട്ടർഫാൾസാണ് വാഴച്ചാൽ വാട്ടർഫാൾസ്. അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾ കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരിക്കുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടേയിരിക്കുക. ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് വരാം.